Hi and welcome to Selma's Engineering World. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കമ്മ്യൂണിക്കേഷനിൽ രണ്ട് പാർട്സ് ഉണ്ട്. ആ പാർട്സ് എന്തൊക്കെയാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അത് എന്താണെന്ന് നമുക്ക് പറയാലോ. നമുക്ക് തുടങ്ങാം. അതെന്ന് ചോദിച്ചാൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് എന്താണ്? കമ്മ്യൂണിക്കേഷൻ ഒരു മലയാളം പറയുകയാണെങ്കിൽ അത് ആശയവിനിമയം എന്ന് നമുക്ക് പറയാം. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? ഇറ്റ്സ് ഇമ്പാർട്ടിങ് ഓർ എക്സ്ചേഞ്ചിങ് information by speaking, writing or some other media. എന്താണ് നമ്മൾ ഇൻഫോർമേഷനെ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളിൽ നിന്ന് ഒരാളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന ആശയവിനിമയം എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്, അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മൾ കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറയും. ചിലരിങ്ങനെ ഇരുന്നിട്ട് സംസാരിക്കും. ചിലർ ജസ്റ്റ് എല്ലാം ഈ ഐ കോണ്ടാക്റ്റ് ആയാലും എല്ലാം നല്ല പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്ത് സംസാരിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നത് എങ്ങനെയായിരിക്കും? നമ്മൾ പ്രോപ്പറായിട്ട് എല്ലാം കേൾക്കുന്നവർ, എല്ലാം ബോഡി ലാംഗ്വേജ് ആയാലും ഐ കോണ്ടാക്റ്റ് ആയാലും ഒക്കെ നന്നായിട്ട് കീപ്പ് ചെയ്ത് സംസാരിക്കുന്നവരുടെ സംസാരം കേൾക്കാൻ നമുക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റഡ് ആയിരിക്കും. അപ്പോൾ ഈ കമ്മ്യൂണിക്കേഷൻ്റെ മെയിനായിട്ടുള്ള 2 പാർട്സ് എന്താണെന്ന് ഞാൻ പറയാം. ഫസ്റ്റ് വൺ ഈസ് ലാംഗ്വേജ്. ലാംഗ്വേജ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ് എന്ന് നമുക്ക് പറയാം. പക്ഷേ ലാംഗ്വേജ് ഇല്ലാത്തവരോ, ഇപ്പം നമ്മളൊരു വേറെ അന്യരാജ്യത്ത് പോയിട്ട് നമ്മുടെ മലയാളത്തിൽ സംസാരിച്ച് അവർക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ ലാംഗ്വേജിൻ്റെ ഇമ്പോർട്ടൻസ് എന്താ? ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. അതിൽ എൻ്റെ അനിയനും അനിയത്തിയും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ അതിൽ കാണിക്കാം. അത് അവരെങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അവരുടെ ലോകാട്ടോ, അവരുടെ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അവരുടെ കമ്മ്യൂണിക്കേഷനിൽ അവർ ഒരിക്കലും ലാംഗ്വേജ് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അവർ ജസ്റ്റ് ഒരു ആംഗ്യ ഭാഷയിലൂടെ അവളോട് ആ കളർ എടുക്കട്ടെ എന്ന് ചോദിക്കുന്നു. ജസ്റ്റ് അവളത് എടുത്തു കൊടുക്കുന്നു. അവിടെ ഒരു ലാംഗ്വേജ് ഉപയോഗിച്ചിട്ടില്ല. ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? നമുക്കൊരു ലാംഗ്വേജ് ഉണ്ടെങ്കിൽ മാത്രമല്ല കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുക. കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ ദാറ്റ്സ് എൻ ആർട്ട്. സെക്കൻഡ് പാർട്ടാണ് ദാറ്റ്സ് എൻ ആർട്ട്. കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ഒരു കലയാണ്. നമുക്ക് ജസ്റ്റ് നമ്മുടെ ലാംഗ്വേജ് ഉപയോഗിക്കാതെ, നമുക്ക് സംസാരിക്കാതെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ജസ്റ്റ് അതാണ് നമ്മൾ കമ്മ്യൂണിക്കേഷനിൽ വരുന്ന 2 ഇമ്പോർട്ടൻറ്റ് കാറ്റഗറിയാണ്. ഫസ്റ്റ് വൺ ഈസ് ലാംഗ്വേജ്, സെക്കൻഡ് വൺ ഈസ് എന്താണ്? കമ്മ്യൂണിക്കേഷൻ ഈസ് ആൻ ആർട്ട്. സോ ഇത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ കമ്മ്യൂണിക്കേഷനിൽ ഒരിക്കലും ലാംഗ്വേജിനെ കണ്ട് മെഷർ ചെയ്യിക്കരുത്. അവരുടെ ലാംഗ്വേജ് മാത്രമല്ല, അവരുടെ ബോഡി ഷേപ്പ്, ബോഡി ലാംഗ്വേജും, അതേപോലെ തന്നെ അവരുടെ ഇപ്പം ഞാൻ തന്നെ കൈ കൊണ്ട് എനിക്ക് സംസാരിക്കുമ്പോൾ കൈ അനങ്ങും. അപ്പോൾ അത് പറയുന്നത് ഓരോരുത്തരുടെ ഓരോ രീതികളല്ലേ സംസാരിക്കുന്നത്. അപ്പോൾ ഇത് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. താങ്ക് യു ഫോർ ദ വാച്ചിങ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ദെൻ കമൻറ്റ് ചെയ്യുക. ബൈ.